സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ശ്രീദേവി പിള്ള വിശദാംശങ്ങളുമായി ചേരുകയാണ്. ശ്രീദേവി, ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പിൽ പറയുന്നത് എന്തൊക്കെയാണ്? 4 ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുള്ളത്. വളരെ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സംസ്ഥാനത്ത് സാധ്യതയുണ്ട് എന്നുള്ളതിനെ തുടർന്നാണ് ആലപ്പുഴയിലും കോട്ടയത്തും എറണാകുളത്തും ഇടുക്കിയിലും ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. പരക്കെ മഴ നാളെയും ലഭിക്കുമെന്നുള്ളതാണ്. നാളെയും ഈ ജില്ലകളിലെല്ലാം തന്നെ യെല്ലോ അലർട്ട് ഉണ്ട്. വൈകുന്നേരത്തോടുകൂടി പുതുക്കിയ മഴ മുന്നറിയിപ്പുകൾ വരും. ഏതായാലും വരുന്ന 3 ദിവസം കൂടിയെങ്കിലും സംസ്ഥാനത്ത് കാലവർഷം വളരെ ശക്തമായിരിക്കുമെന്നുള്ളതും അതുപോലെ കടലാക്രമണത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതുമാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്.